മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 26-ാം വചനം ഇങ്ങനെ വായിക്കുന്നു, ബാല എഴുന്നേറ്റു, ഈ വർത്തമാനം ആ ദേശത്ത് ഒക്കെയും പരന്നു. ആ ദേശത്തൊക്കെയും പരന്ന വർത്തമാനത്തിൻ്റെ പ്രാധാന്യത്തെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് 18-ാം വചനത്തിലേക്ക് കടന്നു പോകേണ്ടി വരും. 18-ാം വചനത്തിൽ ആ ബാലയുടെ പിതാവ് തന്നെ കർത്താവായ യേശു ക്രിസ്തുവിനോട് പറയുന്ന ഒരു റിപ്പോർട്ടിനെ നമുക്ക് കാണുവാൻ കഴിയുന്നു. എൻ്റെ മകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞുപോയി, എങ്കിലും നീ വന്ന് അവളുടെ മേൽ കൈവച്ചാൽ അവൾ എഴുന്നേക്കും. ഇതാണ് ആ പിതാവ് പറയുന്ന വാക്കുകൾ. മരിച്ചു കിടക്കുന്ന പൈതലിനെ നോക്കിയിട്ട് അവളുടെ ശവസംസ്കാരത്തിൽ പങ്കെടുക്കുവാൻ വരേണം എന്നല്ല ആ പിതാവ് കർത്താവായ യേശു ക്രിസ്തുവിനോട് ആവശ്യപ്പെടുന്നത്. പകരം ചലനമറ്റ പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത, യാതൊരു വിധത്തിലും ഇനി ചലിക്കാത്ത ആ മകളെ നോക്കി പിതാവ് വിശ്വാസത്തോടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ പോയി പറയുകയാണ്, നീ അവളുടെ മേൽ കൈവച്ചാൽ അവൾക്ക് ജീവൻ ലഭിക്കും. കർത്താവായ യേശു ക്രിസ്തു താനായിരുന്ന സ്ഥാനത്ത് നിന്നും ചലിക്കത്തക്ക അത്രയേറെ ശക്തമേറിയ വിശ്വാസത്തിൻ്റെ വാക്കുകളായിരുന്നു അത്. സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, കർത്താവ് അവിടെ നിന്നും എഴുന്നേറ്റ് ആ ഭവനത്തിലേക്ക് കടന്നു പോവുകയും അവിടെ പോയി മരണവീടായ അല്ല പകരം ഉറങ്ങുന്ന ബാലയുടെ വീടായി ഒരു പ്രഖ്യാപനത്തെ നടത്തുകയും ചെയ്തു. തുടർന്ന് ആ പിതാവ് ആഗ്രഹിച്ചതുപോലെ ബാലയുടെ കയ്യിൽ പിടിച്ച് കർത്താവ് സ്വന്തം കരം കൊണ്ട് ആ ബാലയെ എഴുന്നേൽപ്പിച്ച് പിതാവിന് കൊടുത്തതത്രേ നമുക്ക് തുടർന്ന് വായിക്കുവാൻ കഴിയുന്നത്. അല്പം മുമ്പ് ആ ബാലയെ കുറിച്ച് പറഞ്ഞ വർത്തമാനം, കർത്താവായ യേശു ക്രിസ്തു ഉൾപ്പെടെ ഉള്ളവർ മനസ്സിലാക്കിയ വർത്തമാനം, അവൾ കഴിഞ്ഞുപോയി, ഇനി അവൾ ഇല്ല, ഇനി അവളെ കുറിച്ച് പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നുള്ളത് ആയിരുന്നു എങ്കിൽ, ചില മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പുതിയ വർത്തമാനം ആ ദേശത്ത് പരക്കുകയാണ്, ബാല എഴുന്നേറ്റു എന്നുള്ള വർത്തമാനം. എന്താണ് ഈ രണ്ട് കാര്യങ്ങൾക്കിടയിൽ സംഭവിച്ചത്? എത്തേണ്ട ആളിൻ്റെ മുമ്പിൽ, കൊണ്ടുപോകേണ്ട വ്യക്തിയുടെ മുന്നിൽ ശരിയായ കർത്താവായ യേശു ക്രിസ്തു എന്ന ജീവദായകന്റെ മുമ്പിൽ ആ പിതാവ് ചെന്നു നിന്നു. വെറും കൈയോടെ അല്ല, നിറഞ്ഞ വിശ്വാസത്തോടെ താൻ അവിടെ ചെന്നു നിൽക്കുവാൻ ഇടയായി തീർന്നു. തൻ്റെ വിശ്വാസത്തിനനുസരിച്ച് കർത്താവും അത്ഭുതം ചെയ്യുവാൻ ചലിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലെ ചില മേഖലകൾ ഇല്ലാതാകുമ്പോൾ, തകർന്നു പോകുമ്പോൾ നാം എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ആരോഗ്യത്തിൻ്റെ മേഖലകളെ നോക്കി, തലമുറകളെ നോക്കി, ഔദ്യോഗിക മേഖലകളെ നോക്കി, വിദ്യാഭ്യാസ മണ്ഡലങ്ങളെ നോക്കി, ശുശ്രൂഷാ തലങ്ങളെ നോക്കി ഒക്കെ നാം എന്താണ് പറയുന്നത്? കർത്താവെ, അത് കഴിഞ്ഞുപോയി, അത് തീർന്നുപോയി, എങ്കിലും നീ കൈവച്ചാൽ അത് ഇനിയും ജീവിക്കും, നീ കൈവച്ചാൽ അത് ഇനിയും സാധ്യമാകും. കർത്താവെ, നീ തീരുമാനിച്ചാൽ, അങ്ങയുടെ കരം ചലിച്ചാൽ എനിക്ക് അത് ലഭിക്കും എന്ന് പറയുവാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ ദൈവത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ വിശ്വാസമുള്ളവരായി മാറുകയാണ് എങ്കിൽ, ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചെടുക്കുന്നവനായ ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ വിഷയത്തോടുള്ള ബന്ധത്തിൽ ചലിക്കുകയും ഒരു പുതിയ വർത്തമാനം, ഒരു പുതിയ സദ്വൃത്തമാനം ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ ദേശത്ത് പരക്കുവാൻ ഇടയായിത്തീരുകയും ചെയ്തു. നേരത്തെ പരന്ന ആ വർത്തമാനത്തെ ഓവർകം ചെയ്യുന്ന രീതിയിൽ, അത് വ്യക്തികൾ മറന്നു പോകുന്ന രീതിയിൽ അനുഗ്രഹത്തിൻ്റെ ഒരു വർത്തമാനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേഖലകളോടുള്ള ബന്ധത്തിൽ, കുടുംബ മേഖലകളോടുള്ള ബന്ധത്തിൽ, ഏത് വിഷയത്തോടുള്ള ബന്ധത്തിലും ഈ ദിവസങ്ങളിൽ വെളിപ്പെടുവാൻ പോകുന്നു. ആകയാൽ ദൈവത്തിൽ വലിയ വിശ്വാസമുള്ളവരായി ശക്തിയോടെ മുന്നോട്ട് ചലിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.